വൈറ്റ് ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല കറുമുറ ദോശയായിരുന്നു കേട്ടോ. ഒന്ന് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ നമ്മുടെ അകവും വീടും മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം അടിച്ചു വാരി തന്നെ തുടങ്ങും. ഹോളിലൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിട്ടേക്കാണ് കേട്ടോ. സെറ്റൊക്കെ ഗ്രീസിന് വണ്ടി ഓടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടേക്കാണ്. അപ്പോൾ സ്റ്റീവ് ഊട്ടൻ ഞാൻ താഴ്ത്ത് കിടത്തിയിട്ടുണ്ട്. അവിടെ അപ്പനും മോളും ഒക്കെ കൂടി അവിടെ പാട്ടും ഡാൻസും ബഹളമാണ്. അപ്പോൾ പാട്ട് വെച്ചിട്ടുണ്ട്. ഗ്രേസ് കുട്ടി അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് പുറത്തൊരു ചേട്ടൻ വന്നപ്പോൾ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ അവിടെ സ്റ്റീവ് അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പാട്ടും ഡാൻസൊക്കെ ആയിരിക്കും കുറേ നേരം അപ്പയുടെ കൂടെ സന്നിധാനം. അതനുസരിച്ച് പാട്ടിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ എൻ്റെ പണികൾ വേഗം വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ കഴിക്കുന്നുണ്ട്. അത് ഫസ്റ്റായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് സ്റ്റീവ് ആണെങ്കിൽ ചിരിയും കളിയും ബഹളമാണ്. അപ്പോൾ എൻ്റെ പണികൾ പെട്ടെന്ന് സന്നിധാനം ഉള്ള സമയത്ത് സ്റ്റീവനായ ഏരിയയിലൊക്കെ കിടത്തിയിട്ട് എനിക്ക് തീർക്കണം. അപ്പം അതിനുള്ള തത്രപ്പാടാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടാകും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വൈറ്റ് ബ്ലോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. നോട്ടിഫിക്കേഷൻസൊക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്താൽ മതിയേ. പിന്നെ ഇന്നലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചുതരാം. അപ്പോൾ തലേദിവസം ചെറുതായിട്ട് മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈയാമ്പാറ്റ ഉണ്ടല്ലോ, ഈയാമ്പാറ്റൊക്കെ വന്ന് നമ്മുടെ വീടിൻ്റെ ലൈറ്റിന് ചുറ്റും ഇങ്ങനെ പറന്ന് പറന്നൊക്കെ നടക്കാറുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവരൊക്കെ താഴത്തേക്ക് നിലം പതിച്ചു. അപ്പോൾ ഉറുമ്പുകളാണെന്നറിയില്ല. നമ്മുടെ അണ്ണാൻകുട്ടന്മാരും കുറേ കിളിക്കുഞ്ഞുങ്ങളൊക്കെ വന്നായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. ഇത് ചെറുതായിട്ട് ഒളി ക്യാമറയിലെടുത്ത ദൃശ്യങ്ങളാണ്. അവർ എന്തൊക്കെയോ എന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പോൾ അവരറിയാണ്ട് ഉറുമ്പിനെയാന്ന് തോന്നുന്നു എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അവരെ ഹണ്ടിങ് ആണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഒരു കാക്ക വന്ന് എല്ലാം നശിപ്പിച്ചു. അവനിതേ നേരെ നമ്മുടെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റപ്പോൾ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ സെക്ഷൻ ആ ബോക്സ് പുറത്തെടുത്ത് വെച്ചിട്ട് എല്ലാ സാധനങ്ങളും ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ള എല്ലാ പച്ചക്കറികളും ഇനി ബാക്കിയുള്ള ബാലൻസ് ഉള്ള ഐറ്റംസൊക്കെ നോക്കി ഇനി മേടിക്കേണ്ട സാധനങ്ങളൊക്കെ ഇന്ന് മേടിക്കാൻ കടയിൽ പോകണം എന്നാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ഇനി ബാക്കി നമ്മൾ എടുത്തതും ബാക്കിയുള്ളതും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ട് ബാക്കി നമ്മുടെ ബാസ്ക്കറ്റിന് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് നമ്മുടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ ഇന്നത്തെ കറിവേപ്പ് അതുകൊണ്ടൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യാൻ പോണേ ഉച്ചയ്ക്കത്തേക്ക് വേണ്ടി. പിന്നെ ഇത് മമ്മി ഇന്നലെ എനിക്ക് ദോശമാവ് തന്നയച്ചായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ദോശ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ ബാക്കിയുള്ള മാവിനെ ഞാൻ പാത്രത്തിൽ പകർത്തിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ പോവാം. കാരണം മമ്മി തന്നയച്ച പാത്രം ഇച്ചിരി വലിപ്പം കൂടി, അത് കയറില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചില്ല് ഇങ്ങനെ മാറ്റി ഒരു ഇങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിലുള്ള ചില്ലുണ്ടല്ലോ അത് മാറ്റിയിട്ടാണ് ഞാൻ ആ പാത്രം വെച്ചായിരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മാവ് ഒക്കെ രാവിലെ എടുത്തായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന സൈസ് അനുസരിച്ചുള്ള പാത്രത്തിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിൽ ഞാൻ ആ വെജിറ്റബിൾ സെക്ഷനിൽ നോക്കിയപ്പോൾ മാങ്ങ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ പാവയ്ക്ക് മുമ്പ് മേടിച്ചതിൽ രണ്ട് ചെറിയ പാവയ്ക്ക് ഇരിപ്പുണ്ട്. ആ പാവയ്ക്ക് ചെറുതായിട്ട് കേടാവാനുള്ളൊരു ടെൻഡൻസി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചീത്തയായ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒരു എലി കരണ്ട രീതിയിലാക്കി വെച്ചിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. കാരണം ഞാൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ എന്നാലും കുഴപ്പമില്ല. ആ പാവയ്ക്ക് അങ്ങനെ ചീഞ്ഞു പോയി അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വാടി ഭാഗവും അതൊക്കെ ഞാൻ ക്ലീൻ ആക്കിയത് പാവയ്ക്ക് തന്നെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങയ്ക്ക് അത്ര വലിയ പുളിയില്ല. മാങ്ങ ഇനി ഇരിപ്പുണ്ട് കേട്ടോ. മുമ്പ് ശരിക്കും ഇത് അച്ചാറിടാൻ വേണ്ടി മേടിച്ചതാണ്. എനിക്ക് അച്ചാറിടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മാങ്ങക്കറിയായിട്ടും മീനിലിടുന്ന മാങ്ങയായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു ആണിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒന്ന് രണ്ട് മാങ്ങ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ എന്തായാലും ഇനി ഈ മാങ്ങേനെ ഞാൻ ഇനി അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നില്ല. അച്ചാറിടാൻ വേറെ മാങ്ങ മേടിക്കും. കാരണം വലിയ പുളിയില്ല ഈ മാങ്ങയ്ക്കൊന്നും. ഇപ്രാവശ്യം മേടിച്ച മാങ്ങ അത്ര വലിയ പുളിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാവയ്ക്ക മാങ്ങക്കറി ആണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ രാത്രിക്കും നമുക്കത് യൂസ് ചെയ്യാം. അമ്മയ്ക്കാണെങ്കിൽ ഇഷ്ടമാണ്. പിന്നെ സാധനം ഞാൻ ഈ സംഭവങ്ങളൊന്നും വേണ്ട. ഞാൻ ഫുഡ് ഡയറ്റ് ചാർട്ടിൽ ഇല്ലാത്തൊരൈറ്റാണ്. പിന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് ഉണ്ടാക്കുന്നതാണ് സത്യത്തിൽ. അപ്പോൾ നമ്മുടെ പാവയ്ക്കനെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മാങ്ങേനെയും കട്ട് ചെയ്തതേ ഇവിടെ കുട്ടപ്പനാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വേഗം വേഗം ഫുഡ് ഉണ്ടാക്കണം. സ്റ്റീവ് ഉറങ്ങി കേട്ടോ. സ്റ്റീവ് ഉറങ്ങി. അപ്പോൾ ഇനി അവൻ എണീക്കുന്ന ഗ്യാപ്പിൽ ചെയ്യണം. എണീറ്റെങ്കിലും അവൻ എണീറ്റ് സന്നിധാനുണ്ട്. അപ്പോൾ സന്നിധാനിൽ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ അതേ നമ്മുടെ പാവയ്ക്ക മാങ്ങക്കറിയിലേക്ക് ഞാൻ
ഒരു സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ സബോളേനെ ഞാൻ ദേ അരിഞ്ഞ് എടുക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇടണുണ്ട്. പിന്നെ നാടൻ പച്ചമുളക് അത്രേ ഇടണുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ കൈ കൊണ്ട് നല്ലോണം കൂട്ടിത്തിരുമ്പുക. ഈ സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ മാങ്ങക്കറി വെക്കുമ്പോൾ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് പാവയ്ക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. പാവയ്ക്കും മാങ്ങക്കറി എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെ. ഇവിടെ അമ്മയ്ക്കൊക്കെ ആണെങ്കിലും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ് പാവയ്ക്ക. അങ്ങനെ ആർക്കും ഇവിടെ ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കയ്പ്പും ഇഷ്ടമാണ്. അപ്പോൾ പാവയ്ക്കയുടെ ശരിക്കും പറഞ്ഞാൽ കയ്പ്പ് നല്ല കയ്പ്പുണ്ടെങ്കിൽ മാങ്ങയുടെ പുളിയൊക്കെ ബാലൻസ് ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം തിരുമ്മിക്കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ ചിരവുമ്പോഴേക്കും അതവിടെ റെഡി ആയിട്ടിരിക്കട്ടെ. പിന്നെ ഞാൻ കോളിഫ്ലവറും ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ആ കോളിഫ്ലവറിനെ ഞാൻ ഒന്ന് വൃത്തിയാക്കിയിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിൽ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടി ഒന്ന് വൃത്തിയാവുമ്പോഴേക്കും നമുക്ക് ഓരോ ഓരോ പരിപാടികളായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രണ്ട് തക്കാളിയും അതിലേക്ക് അരിഞ്ഞിട്ടു. പിന്നെ കുക്കുംബർ ഇരിപ്പുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പീസായിട്ട് ഇങ്ങനെ മുറിച്ച്. മുമ്പൊക്കെ സാലഡ് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുക്കുംബറും പിന്നെ ഒരു അര സബോളയും കൂടി ഇട്ടു. കുറച്ച് ചൊറുക്കിയും ഉപ്പും, ചൊറുക്കിയല്ല സോറി, ചെറുനാരങ്ങയാണ് കേട്ടോ ഒഴിച്ച്. അര ചെറുനാരങ്ങ ഉപ്പും ഒഴിച്ച് ഞാനൊരു സാലഡ് രീതിയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ കറിയിലേക്കുള്ള തേങ്ങ ചിരവലാണ് നടക്കണേ. ഇനി തേങ്ങ ചിരവി ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എണീറ്റായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പോയി വന്ന് ഇപ്പോൾ അവിടെ പായയിൽ കിടന്ന് അവിടെ കളിച്ച് അവിടെ വെച്ചും പാളെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തേ മിക്സർ ജാറിലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങപ്പാൽ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങപ്പാൽ പിഴിഞ്ഞെടുക്കണുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് വാളംപുളി ഇടണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുടംപുളിയാണ് കേട്ടോ പുളിക്ക് വേണ്ടി ഇടണത്. കാരണം മാങ്ങയ്ക്ക് അത്ര പുളിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച ഒരു ഒട്ടും പുളിയില്ലാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതിലേക്ക് വാളംപുളി ആണ് ഇട്ടത്. കുടംപുളി ഇട്ട് അടിപൊളിയാണ്. പിന്നെ നമ്മുടെ കോളിഫ്ലവർ, സിമ്പിൾ കോളിഫ്ലവർ കറി റെഡിയാക്കാൻ വേണ്ടി ഞാൻ സബോളയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ പച്ചമുളക് ഇട്ടു. പിന്നെ ഗരം മസാലയും ഒരു നുള്ള് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടില്ല. ഓൾറെഡി മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ടാൻ അത്യാവശ്യം മഞ്ഞ കളർ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി സിമ്മലിട്ട് ആവിയിൽ വേവിക്കുക. അടിപൊളിയാണ്. ഇങ്ങനെ വയ്ക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വെക്കാറുണ്ട്, ഞാനെപ്പോഴും ഇങ്ങനെ വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ആവിയിൽ വെന്തങ്ങനെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല രസമാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അടിപൊളി ആവും. അപ്പോൾ അതേ നമ്മുടെ മാങ്ങക്കറിയല്ല സോറി, മാങ്ങിയും പാവയ്ക്കും കറി ഇവിടെ ഇതേ തിളച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നല്ല രീതിയിലൊന്ന് വറ്റട്ടെ എന്ന്. നല്ലോണം ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ തേങ്ങപ്പാൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ആദ്യത്തെ തേങ്ങപ്പാൽ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള പാലാണല്ലോ. അപ്പോൾ ആ രണ്ടാമത്തെ തേങ്ങപ്പാൽ അത് വെന്ത് വറ്റി കഴിഞ്ഞിട്ട് ആദ്യത്തെ കട്ടിയുള്ള പാൽ ഒഴിച്ച് കഴിയുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാൽ ഒഴിച്ച് വരുമ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കുക, ബാലൻസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു നുള്ള പഞ്ചസാര ഒരു പൊടിക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കടുക് പൊട്ടിച്ചിട്ടാൽ നമ്മുടെ സംഭവം റെഡി. അപ്പോൾ ഇത് കോളിഫ്ലവറും ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി റെഡി, പിന്നെ സാലഡ് റെഡി, അതുപോലെ തന്നെ നമ്മുടെ പാവയ്ക്ക മാങ്ങക്കറി റെഡി. പിന്നെ ഇതൊരു ചിക്കൻ ഫ്രൈ ആണ് സംവിധാനം ഉണ്ട്. ഇന്ന് ചിക്കനും വെജിറ്റബിൾ കറി, വെജിറ്റബിളും എന്തെങ്കിലും വെജിറ്റബിളും രണ്ട് ചപ്പാത്തിയും, അതാണ് ഇന്നത്തെ സംവിധാന ഡയറ്റിലുള്ളത്. അപ്പോൾ ചിക്കനെ ഞാൻ, ചിക്കൻ അധികം ഇല്ല കേട്ടോ, നിസ്സാര ഇത്രയും എന്തേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മസാല, ചിക്കൻ മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പും ചിക്കൻ മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ പൊടികളൊന്നും ഇട്ടില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലിട്ട് നമ്മുടെ ചിക്കനും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡി ആയി കഴിഞ്ഞു. ഇപ്പോൾ രാത്രിക്കത്തേക്കുള്ളതും എല്ലാം കൂടി ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിക്കാം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സണ്ണിജാനുള്ള ചപ്പാത്തി ഇതേ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ഓൾറെഡി ഞാൻ കുഴച്ച് ഫ്രിഡ്ജിൽ ഇന്നലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു മൂന്ന് ചപ്പാത്തിക്കുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നല്ല സോറി, നാല് ചപ്പാത്തിക്കുള്ള മാവ്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ ചപ്പാത്തിക്കുട്ടന്മാരിവിടെ ഇതേ പൊന്തി ഇവിടെ റെഡിയായി. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും റെഡിയായി. അപ്പോൾ ഇനി വേഗം ഓടിപ്പോയി ഭക്ഷണം കഴിക്കാൻ സ്റ്റീവന് ഞാൻ കിടത്ത് ഉറക്കിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചോറും അതുപോലെ തന്നെ നമ്മുടെ സാലഡും പിന്നെ കോളിഫ്ലവറും ചിക്കൻ വറുത്തതും അതുപോലെ അതേ നമ്മുടെ ചപ്പാത്തിയും റെഡി. ഇനി ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ അതേ മാങ്ങയും പാവയ്ക്കറിയും പറയാൻ മറന്നുപോയി. കടുകൊക്കെ പൊട്ടിച്ചിട്ടു കേട്ടോ. കടുകും നമ്മുടെ ഒറ്റൽ മുളക് ഇട്ടില്ല, കറിവേപ്പില മാത്രം. പിന്നെ ഗ്രേസ് കൂട്ടിക്ക് ഞാൻ എല്ലാം തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവളിതേ പറക്കി കഴിച്ചുകൊണ്ടിരിക്കണം. സന്നിചാടനുള്ള ഭക്ഷണം സന്നിചാടം കഴിച്ചുകൊണ്ടിരിക്കണം. ഞാനിനി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
എപ്പോഴും വോയിസ് ഓവർ കൊടുക്കാറ്. കുറെ പേർക്ക് അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഇഷ്ടപ്പെടണേന്ന് പറഞ്ഞപ്പോ പിന്നെ ആ ഒരു രീതിയിലേക്കൂടെയാണ് ഇപ്പൊ വീഡിയോസ് ഒക്കെ പോണേ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പൊ ഞാൻ ഇന്ന് ഇപ്പത്തെ വീഡിയോ അവസാനിപ്പിക്കാണ്. ഞാൻ ഇനി സ്റ്റീവിന്റെയും ഗ്രേസിന്റെയും കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. സമയം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കണം. നേരത്തെ കിടന്നുറങ്ങണം. എല്ലാ ദിവസവും ലേറ്റ് ആയിട്ട് ഉറങ്ങും. ലേറ്റ് ആയിട്ട് എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ ഒരു ഓർഡർ ഇല്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഉറക്കൊക്കെ ഇങ്ങനെ നിക്കണ്ട്. അപ്പൊ ഇന്നോടങ്ങി ഒന്ന് കറക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇന്ന് കടയിൽ പോവാന്ന് വിചാരിച്ചതാ. പോണില്ല. ഇപ്പൊ സന്നിധാനത്തെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കടയിലൊക്കെ പോയി വരും. എനിക്ക് പോകേണ്ട ആവശ്യങ്ങൾക്ക് പിന്നെ വേറെ ദിവസം പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. കാരണം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒറ്റയ്ക്ക് സാധനങ്ങൾ ഇന്നത്തോടുകൂടി ഏകദേശം തീർത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് മേടിച്ചിട്ട് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതിനൊക്കെ വേണ്ടി പോകാൻ പോണ ലിസ്റ്റൊക്കെ ഇടാൻ പോവാണ്. അപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. എനിക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്ന് മറക്കരുത്. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടിന് താങ്ക് യു. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ബാക്കി വിശേഷങ്ങൾക്ക് നാളെ കാണാം. ബൈ ബൈ.